ഹായ് ഗൈസ്. ഹലോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഒരു ട്രക്കിംഗ് വീഡിയോ കഴിഞ്ഞ ശേഷം നെക്സ്റ്റ് വീഡിയോ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇപ്പം അടുത്തൊന്നും നമ്മൾ എവിടെയും യാത്രയൊന്നും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചുമ്മാ കിൽക്കണിയാണ് നമ്മൾ ആദ്യം താമസിച്ചിരുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ കിൽക്കണിയിലോട്ട് നമ്മൾ ഫാമിലി ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ്. കിൽക്കണിയിലെ ക്യാലൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്. ഞാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു. ചേട്ടനൊക്കെ കൂടെയാണ് ഞാൻ താമസിച്ചിരുന്നത്. നമ്മളിങ്ങനെ ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പൊ സമ്മർ ആയതുകൊണ്ട് പ്ലാനോ ഒന്നും ഉണ്ടായിരുന്നതല്ല, നമ്മൾ വെറുതെ ഇവരെ കാണാനായിട്ട് വന്നായിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് ഒരു ബാർബിക്യൂ സെറ്റ് ചെയ്യാം എന്നുള്ളൊരു പ്ലാൻ വരികയും അപ്പം 3-4 ഫാമിലീസ് വരും, അവരെല്ലാവരുടെ കൂടി നമുക്കൊരു ബാർബിക്യൂ സെറ്റ് ചെയ്യാമെന്നുള്ളൊരു ഐഡിയ വന്നു. സോ അന്നേരം നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കാം എന്നുള്ളൊരു പെട്ടെന്നൊരു ഐഡിയ തോന്നി. അന്നേരം നമ്മളൊന്ന് പയ്യെ ചെറിയ രീതിയിലൊന്ന് എടുത്തു തുടങ്ങുന്നതാണ്. ഇത് അതിനുള്ളൊരു കണ്ടന്റ് ഉണ്ടാവുമോ എന്താണെന്നൊന്നും നമുക്ക് അറിയത്തില്ല. അതിനുള്ള കണ്ടന്റ് ഉണ്ട്. ഒത്തിരി നമ്മളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയേക്കാണ്. പിന്നെ എനിക്ക് ഇവിടെ വന്നിട്ട് ആദ്യത്തെ ഒരു ബാർബിക്യൂ എക്സ്പീരിയൻസ് ആണ് അയർലൻഡിൽ വന്നിട്ട്. സമ്മർ തന്നെ നമുക്ക് നാട്ടിൽ സമ്മർ ഉണ്ടെങ്കിലും ഇവിടെ വരുമ്പോൾ സമ്മറിന് ഒരു പ്രത്യേക ഒരു വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു ചെറിയൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാർബിക്യൂ ഇതുവരെ നമ്മൾ ആ ബാർബിക്യൂ ചെയ്യാനുള്ള മെഷീൻ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതാണ്. അപ്പോൾ നമ്മളത് ആദ്യം മുതൽ സെറ്റ് ചെയ്യുന്നത് മുതൽ ആ ബാർബിക്യൂ ചെയ്ത് നമ്മൾ കഴിച്ച് പിന്നെ അതിനുശേഷം എല്ലാവരും കൂടെയുള്ള ഒരു ഫൺ മൊമെന്റ് അതാണ് നമ്മൾ ഇതിനകത്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം അയർലൻഡ് അല്ലെങ്കിൽ ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ എല്ലാവരും മെയിൻലി ലൈക്ക് ഇവിടുത്തെ സമ്മർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അറിയാം, ലൈക്ക് നമ്മൾ ഫാമിലിയിൽ നിന്ന് ഇവിടെ നിന്നെല്ലാം മാറി നിൽക്കുന്ന സമയമാണല്ലോ. എല്ലാവരും ഈ പറഞ്ഞ പോലെ പുറം രാജ്യങ്ങളിലൊക്കെ ഉള്ളവരെല്ലാം ഇതുപോലെ മാറി നിൽക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ഫൺ മൊമെന്റ് അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദർ പോലെ വരുന്ന സമ്മറിൻ്റെ ടൈമിൽ ഏറ്റവും മെയിൻ ഒരു ഇതാണ് ഈ പറഞ്ഞ ഒരു ബാർബിക്യൂ സെറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ അന്നേരം എല്ലാവരും കൂടെ കൂടുന്നതൊക്കെ. അപ്പോൾ ആ ഒരു മൊമെന്റ്സ് കാണിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. അതെ, ബാക്കി വീഡിയോസിലോട്ട് നമുക്ക് കിടക്കാം. അപ്പോൾ ബാർബിക്യൂ സെറ്റ് ചെയ്യാനായിട്ട് നമ്മളിവിടെ സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. 4 ബർണർ ഗ്യാസ് ബാർബിക്യൂ ആണ് ഇപ്പോൾ നമ്മൾ അവിടെ വാങ്ങിക്കൊണ്ടുവന്നേക്കുന്നത്. ഇതൊരു 10-100 പീസ് ഉള്ളതാണ്. ഇതെല്ലാം നമുക്കിനി സെറ്റ് ചെയ്ത് 1 by 1 ആയിട്ട് തുടങ്ങണം. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ ബാർബിക്യൂ. നമ്മളിങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് അല്ലേ? അതുപോലത്തിലാണ് നമുക്ക് ആക്കി എടുക്കേണ്ടത്. അടിപൊളി. ഇത്രയും പാർട്സ് ആണ് ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ ഉള്ളത്. ഇൻസ്ട്രക്ഷൻസ് എല്ലാം അതിനകത്ത് തന്നെയുണ്ട്. ഇനി ഓരോന്നായിട്ട് 1 by 1 ആയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ. അൺബോക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇതല്ല നമുക്ക് ഇതിൻ്റെ സ്റ്റെപ്സ് എല്ലാം ഇങ്ങനെ നമുക്കിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉണ്ട്. നമ്മളപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടം വരെ ആയിട്ടുള്ളൂ. ബാക്കി ഇത്രയും ചെയ്ത് കഴിയുമ്പോഴാണ് ഈ രീതിയിലോട്ട് നമുക്ക് ആക്കി. ഇതിൻ്റെ ഏകദേശം ഇത്രേ ആയിട്ടുള്ളൂ. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ചേട്ടാ എങ്ങനെയുണ്ട് സെറ്റ് ചെയ്തിട്ട്? അതെ, നമ്മൾ പുസ്തകം തുറന്നപ്പോൾ ABC എന്ന് പറഞ്ഞ 3 പേജാണ് നമ്മൾ ആദ്യം കണ്ടിരുന്നതെങ്കിൽ ഇസഡ് വരെയും പിന്നെ ഒരു 10 പേജ് എക്സ്ട്രാ ഉണ്ടെന്നുള്ളത് പിന്നെയാണ് കണ്ടത്. പക്ഷെ കുഴപ്പമില്ല. ഓക്കെ, നമ്മളിനി ഇത്രയും ആയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മളിനി പ്രോസസ്സ് എല്ലാം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം. ഫൈനലി ബാർബിക്യൂ കൂടെ ചെയ്തിട്ട് അല്ലേ നമ്മൾ വീഡിയോ കാണിക്കുന്നത്. എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലാണുള്ളത്. അവിടെയാണ് നമ്മൾ ബാർബിക്യൂ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ബാർബിക്യൂ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് എല്ലാം അവിടെ ഉണ്ട്. നമ്മളിവിടെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ബേണർ ഗ്യാസ് ബാർബിക്യൂവിൻ്റെ ബേസ് സെറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കിനി അതിൻ്റെ ടോപ്പിലോട്ടുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യാം. നമ്മള് ബാർബിക്യൂ സെറ്റ് ചെയ്യണതിന്റെ ഇടയിൽ ഒരു ചെറിയ ബ്രേക്കിലാണ്. സെറ്റ് ചെയ്ത് ഇത് ഇത്രയും ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഫൈനലി നമ്മളുടെ ബാർബിക്യൂ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ബാർബിക്യൂ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരും. ഇവിടെ മെയിൻ ടൈമിൽ നമ്മളിവിടെ ബാർബിക്യൂല് നമ്മൾ ഗ്യാസ് എല്ലാം സെറ്റ് ചെയ്ത് എടുക്കുന്നുള്ളൂ. ചായ അങ്ങനെ അടുത്തതായി നമ്മൾ എന്താ പറയുക ബാർബിക്യൂ ഓണാക്കുന്ന പ്രക്രിയയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കഴിക്കാൻ പോലെ നമ്മള് ചേച്ചിക്ക് തണുക്കുന്നുണ്ടോ? ഇല്ലേ? തണുപ്പുണ്ട്. അപ്പൊ നമ്മള് ബാർബിക്യൂ ചെയ്യാനുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ എല്ലാവരും. ഇതെല്ലാം നമ്മളുടെ ഫാമിലി ഫ്രണ്ട്സ് ആണ് ഇതെല്ലാവരും. ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ ഷെഫ്. ഇതാണ് നമ്മുടെ ഹോസ്റ്റ് സിസ്റ്റേജി. അതൊക്കെ നാദ അതന്നെ. അപ്പൊ നമ്മളിതെല്ലാം ഇത്ര ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട് ഇവിടെയൊക്കെ. ചേച്ചി ഹായ് പറ. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം സെറ്റാണ്. ഇതാണ് ബാർബിക്യൂ ചെയ്യാനുള്ള ചിക്കൻ. ഒന്നും പണിയെടുക്കാത്തൊരു നിഖില ചുമ്മാ അവിടെ നിന്ന് പണിയെടുക്കുന്ന പോലെ അഭിനയിക്കുന്നതാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാത്രമാണ് നിറഞ്ഞിരിക്കുന്നത്. തള്ളി പറിക്കാൻ ആരും കുറവില്ലാതെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാക്കാം. നമ്മുടെ ടെമ്പറേച്ചർ 270 ഡിഗ്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ലൈവല്ല മറ്റേ വീഡിയോ അല്ല, അത് ഫസ്റ്റ് ടൈം അല്ലേ കേട്ടോ, അതിൻ്റെ ആയിരിക്കുമല്ലോ. ഓ നല്ല ചൂട്. നമ്മൾ ഫസ്റ്റ് സാധനം നമ്മൾ കയറ്റാൻ പോവാണ്. ചേട്ടൻ ഐശ്വര്യമായിട്ട് ഇതാ കയറ്റി വെക്കുന്നു. ഇവിടുത്തെ സമ്മറിന്റെ ഒരു മെയിൻ അട്രാക്ഷനാണ് ബാർബിക്യൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ അയർലൻഡിൽ ആദ്യമായിട്ടാണ് വന്നത്. അത് പറയാം. ഫസ്റ്റ് സമ്മറിലെ ഫസ്റ്റ് ബാർബിക്യൂ സമ്മറാണ് എൻ്റെ അയർലൻഡിലെ ഫസ്റ്റ് സമ്മർ. അത് ആദ്യത്തെ ബാർബിക്യൂ. അത് ഇവിടെ തന്നെ മെയിൻ ഷെഫ് ദാ ബാർബിക്യൂ എല്ലാം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കിടുക്കം മാരിനേഷൻ കണ്ടില്ലേ? വെജിറ്റബിൾസ് പുറകെ എത്തുന്നതായിരിക്കും. ഓക്കെ. ഓക്കെ. ഇവിടെ മുഴുവൻ ഓടി നടന്ന് എല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് സെറ്റ് ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അടുത്തത് സോസേജ് അതിനകത്തേക്ക് ഇനി പയ്യെ ഇട്ട് തുടങ്ങുകയാണ്. നമ്മളിനി അടുത്തത് വെജിറ്റബിൾസ് ബാർബിക്യൂ ചെയ്യാനുള്ള വെജിറ്റബിൾസ് സെറ്റ് ചെയ്യാണ്. പറഞ്ഞോ.
ഞങ്ങൾ ശരിക്കും നാട്ടിൽ പരമ്പരാഗതമായിട്ട് എല്ലാ ദിവസവും ബാർബിക്യൂ വെക്കുന്ന ആളായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് അതുകൊണ്ട് പുതിയതായിട്ട് നമുക്ക് തോന്നാറില്ല. പ്രത്യേകിച്ച് എൻ്റെ അമ്മ രാവിലെ എഴുന്നേറ്റ് മുറ്റം അടിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബാർബിക്യൂ അപ്പോൾ തന്നെ ബാർബിക്യൂ. സാധാരണ നമ്മൾ മുരിങ്ങ വെണ്ടക്കൊക്കെയാണ് നമ്മൾ വെജിറ്റബിളിന് ബാർബിക്യൂ വെക്കുക. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബ്രക്കോളി, പിന്നെ അതുപോലെ തന്നെ മഷ്റൂം, പിന്നെ കോളിഫ്ലവർ ഒക്കെ. എനിക്ക് ഇതിനേക്കാളും ഇഷ്ടം വെണ്ടക്ക അല്ലെങ്കിൽ ക്യാരറ്റ് അങ്ങനെയുള്ള സാധനങ്ങളാണ്. പക്ഷെ ഇവിടെ അതൊക്കെ അയർലൻഡിലാണല്ലോ എനിക്കറിയാലോ. അയർലൻഡിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ. പക്ഷെ വെണ്ടയ്ക്കൊക്കെ മറ്റേ മുരിങ്ങക്കോലൊക്കെ സ്പൈസ് ബസാറിൽ അവൈലബിൾ അല്ലേ? അതാരാണ് അതിനകത്ത് ആവശ്യം? വീഡിയോ എടുക്കുന്നതാണ് വീഡിയോ എടുക്കുക. ഇവിടെ പിള്ളേരെല്ലാവരും ബാർബിക്യൂ കഴിക്കാനായിട്ട് ഓൾ സെറ്റാണ്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ്. എല്ലാവരും എക്സൈറ്റഡ് ആണോ ബാർബിക്യൂ നൈറ്റ്? അനിലേട്ടൻ ഫുൾ ബിസിയാണ്. അനിലേട്ടാ, ബാർബിക്യൂ നൈറ്റിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ആ, എത്രാമത്തെ ബാർബിക്യൂ നൈറ്റ് ആണത്? ആണോ? ഓക്കെ. എങ്ങനെയുണ്ട് ബാർബിക്യൂ നൈറ്റ്? ഇതിനെ പറ്റി സൂപ്പറാണ്. ഇങ്ങോട്ട് നോക്കൂ, എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? അടിപൊളി. ഏതാ ഇഷ്ടപ്പെട്ടെ? പോർക്ക് ഇപ്പൊ വരും. ഓക്കെ, ഇവിടെ എന്താണ് അവസ്ഥ? ഇവിടെ നമ്മളിനി ചിക്കനും സോസേജ്, വെജിറ്റബിൾസ് അതെല്ലാം കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മൾ ഐറ്റം പോർക്ക് റിബ്സ് കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ട് അടുത്ത ബാർബിക്യൂ ചെയ്യാൻ പോണ ഇതാണ്. ഓക്കേ. എങ്ങനുണ്ട്? നല്ല അടിപൊളി ജ്യൂസി ചിക്കൻ ചൂടോടെ ഇവിടുന്ന് തരും. നേരെ കഴിക്കുന്നു. നമ്മൾ പോർക്ക് കഴിച്ചു. പോർക്ക് അടിപൊളിയായിരുന്നു. അടിപൊളി സാധനമാണ്. നല്ല സാലഡ് ഉണ്ട്. അടുത്ത സെറ്റ് വെജിറ്റബിൾസ് ഇനിയും കയറാനായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളവിടെ ഗാർലിക് ബ്രെഡ് സാധനങ്ങളെല്ലാം ഓൾറെഡി ആക്കിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി. അപ്പോൾ നമ്മുടെ ബാർബിക്യൂ നൈറ്റിൻ്റെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ ഫിനിഷ് ചെയ്യാണ്. നല്ല അടിപൊളി
ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര രസമാണ് എല്ലാവരും കൂടുമ്പോൾ. അതെ, ആ ഒരു മുഴുവൻ ആ ഒരു ഫീൽ നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം എല്ലാവരുമായിട്ടും നമ്മളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ച് ഈ സമയത്ത് ഇങ്ങനെ എല്ലാവരും കൂടെ പുറത്തൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡ് കഴിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ മുഴുവനും നമുക്കത് കാണിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഇതുപോലെ ഫുഡ് കഴിച്ച് അവരുടെ കൂടെ ഒക്കെ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഫുള്ള് നമ്മൾ വീഡിയോ മാത്രമായിട്ട് എടുത്ത് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഫീൽ നമുക്ക് കുറേ കൂടെ മിസ്സാകുന്നത് കാരണം മൊത്തം എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നാൽ പോലും മാക്സിമം നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ നോക്കിയിട്ടുണ്ട്. സ്റ്റിൽ നിങ്ങൾക്ക് ഇപ്പോഴും കാണാം ഇവിടെ ഇപ്പോഴും പരിപാടി, അവിടെ ഇപ്പോഴും ബാക്കിയുള്ളതൊക്കെ കുക്കിംഗ് പരിപാടിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഇതുവരെ അത് ഫിനിഷ് ചെയ്തിട്ടില്ല. നമുക്ക് നാളെ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വൈകിയ വൈൻഡപ്പ് ചെയ്ത് നമ്മൾ ഇവിടുന്ന് പോകാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുപോലത്തെ ടൈപ്പ് വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് എല്ലാ സപ്പോർട്ടും തരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ നല്ല ഈ വീഡിയോസ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി എല്ലാവരുടെ അടുത്തും ഈ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴിയൊക്കെ അറിയിക്കുക. അതെ, അപ്പോൾ സ്റ്റേ ട്യൂൺ. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.